You are watching Today News. ചെറുപുഴ സംരക്ഷണത്തിനായി അധികൃതർ ഇടപെടൽ ശക്തമാക്കുന്നു. ചെറുപുഴയിലേക്ക് മാലിന്യം ഒഴുക്കിവിടുന്നത് ശ്രദ്ധയിൽപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ അങ്ങാടിപ്പുറത്ത് ഓടകൾ കേന്ദ്രീകരിച്ച് ആരോഗ്യ വിഭാഗം പരിശോധന നടത്തി. വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും മറ്റും ഓടയിലേക്ക് മലിനജലം ഒഴുക്കിവിടുന്നുണ്ടോ എന്നറിയാൻ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ അനുമതിയോടെ സ്ലാബുകൾ ഉയർത്തിയായിരുന്നു പരിശോധന. തിരൂർക്കാട് നടത്തിയ പരിശോധനയിൽ നിയമലംഘനം കണ്ടെത്തുകയും ചെയ്തു. UGS ഗോൾഡ് ലോൺ വാർഷിക പലിശ 4% മാത്രം. പെരിന്തൽമണ്ണ, അങ്ങാടിപ്പുറം നഗരങ്ങളിലെ വ്യാപാര സ്ഥാപനങ്ങളിൽ നിന്നും മറ്റും നഗരത്തിലെ ഓടകളിലേക്ക് വൻതോതിൽ മാലിന്യം ഒഴുക്കിവിടുന്നതും ഇത് ചെറുപുഴയിലേക്ക് എത്തുന്നതായും പരാതികൾ ഉയർന്ന സാഹചര്യത്തിലാണ് ചേലോടെ ചെറുപുഴ ക്യാമ്പയിന് ഇരു നഗരങ്ങളും തയ്യാറെടുക്കുന്നത്. ഇതിന്റെ ഭാഗമായി നഗരങ്ങളിലെ ഓടകളിലും വ്യാപാര വ്യവസായ സ്ഥാപനങ്ങളുടെയും മറ്റ് കെട്ടിടങ്ങളുടെയും ഡ്രൈനേജ് സംവിധാനങ്ങളും അങ്ങാടിപ്പുറം പഞ്ചായത്ത് അധികൃതരും ആരോഗ്യ വകുപ്പും ചേർന്ന് പരിശോധിച്ചത്. ഇത്തരത്തിൽ തിരൂർക്കാട് സ്കൂൾ പടി ഭാഗത്ത് നാഷണൽ ഹൈവേയുടെ അനുമതിയോടെ ഓടകളുടെ സ്ലാബ് ഉയർത്തി നടത്തിയ പരിശോധനയിലാണ് നിയമലംഘനം ശ്രദ്ധയിൽപ്പെട്ടത്. അതിഥി തൊഴിലാളികൾ താമസിക്കുന്ന ക്വാർട്ടേഴ്സിൽ നിന്ന് മലിനജലം മുഴുവനായും ഡ്രൈനേജിലേക്ക് ഒഴുക്കിവിടുന്നത് ഉദ്യോഗസ്ഥർ കണ്ടെത്തുകയായിരുന്നു. നിയമലംഘനം നടത്തിയ ക്വാർട്ടേഴ്സിനെതിരെ കർശന നടപടിയെടുക്കുമെന്ന് അങ്ങാടിപ്പുറം പഞ്ചായത്ത് സെക്രട്ടറി സുഹാസ് ലാൽ അറിയിച്ചു. അസിസ്റ്റന്റ് സെക്രട്ടറി സ്മിത TG, ഹെൽത്ത് ഇൻസ്പെക്ടർ ജിജി PV എന്നിവരും പരിശോധനയിൽ പങ്കെടുത്തു. ടുഡേ ന്യൂസ്, പെരിന്തൽമണ്ണ. സ്വർണം വാങ്ങി, പക്ഷെ ബില്ല് വാങ്ങിയില്ല. അയ്യോ, കടക്കാരൻ പറഞ്ഞിട്ടുണ്ടാവും ബില്ല് വേണ്ട, GST ലാഭിക്കാന്നൊക്കെ. ഒരു ചെറിയ ലാഭത്തിന് വേണ്ടി എത്ര വലിയ റിസ്ക് എടുക്കുന്നു. നാളെ ഒരു നിയമം വരും. ഒറ്റ രാത്രി കൊണ്ട് 1000ന്റെ നോട്ടൊക്കെ നിരോധിച്ചല്ലേ, അതുപോലെ നാളെ സ്വർണം പണയം വെക്കണമെങ്കിൽ അല്ലെങ്കിൽ വിൽക്കണമെങ്കിൽ ഒറിജിനൽ ബില്ല് ആവശ്യമുണ്ട് കേട്ടോ. പിന്നെ സ്വർണം അണിയാൻ വേണ്ടി മാത്രമുള്ളല്ലോ, അതൊരു ഇൻവെസ്റ്റ്മെന്റ് കൂടല്ലേ. അതുകൊണ്ട് സ്വർണം വാങ്ങുമ്പോൾ GST നൽകിയെന്ന് ഉറപ്പുവരുത്തുക. സഫ ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് ഒറിജിനൽ ബില്ലോടുകൂടി മാത്രം സ്വർണം വിൽക്കുന്നു. Safa Gold and Diamonds, different by design.